നല്ല മഴയുള്ളൊരു ദിവസം വീടിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒന്നുകൂടി സൂം ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് ഒരു കടന്നൽക്കൂടും അതിന് ചുറ്റിപ്പറ്റി കടന്നൽ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. സെല്ലിൽ മൊത്തവും മഴ കാരണം വെള്ളമായിരുന്നു. ഒരു കടന്നൽ സെല്ലിനുള്ളിലെ വെള്ളം വായിലാക്കി പുറത്ത് കളയുന്ന ഒരു കാഴ്ചയാണത്. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോഴും അത് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞൻ ജീവിയായ കടന്നലിൻ്റെ ഹാർഡ് വർക്ക് കണ്ടിട്ട് ഞാൻ അതിശയിച്ചു പോയി. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇങ്ങനൊരു കാഴ്ച മുമ്പ് അവർ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.